നമസ്കാരം. നമ്മുടെ നാട് വീണ്ടും രണ്ട് അരും കൊലകൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആലപ്പുഴയിൽ ഇതേ നാടകം അരങ്ങേറിയപ്പോൾ ഉണ്ടായ ഷോക്കോ വേദനയോ ഇപ്പോൾ കേരളീയ സമൂഹത്തിനില്ല എന്നതാണ് വാസ്തവം. അതങ്ങനെയാണ്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൊലപാതകങ്ങളും ദുരന്തങ്ങളും ഒക്കെ ആണെങ്കിലും ആവർത്തിക്കുമ്പോൾ അതിൻ്റെ ആഘാതം മനുഷ്യന് നഷ്ടപ്പെടുന്നു. കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കൂ. ഏതു നിമിഷവും ആരും കൊല്ലപ്പെടാം. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മതവിശ്വാസം ആഴത്തിൽ ഉണ്ട്, അതിൻ്റെ പ്രചാരകൻ ആണെങ്കിൽ എന്ന സാഹചര്യമുണ്ട്. പൊതുവെ ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടാൽ അവസാനിക്കും. എന്നാൽ മതകൊലപാതകങ്ങൾ അങ്ങനെ അങ്ങ് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല. കാരണം കൊല്ലപ്പെടുന്നത് രക്തസാക്ഷിത്വമാണെന്നും ആ രക്തസാക്ഷിത്വത്തിൻ്റെ ഭാഗമായി സ്വർഗത്തിൽ പോകാമെന്നും വിശ്വസിക്കുന്നവർ ഉള്ളിടത്തോളം കാലം കൊലപാതകങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഇരട്ടക്കൊലപാതകത്തിലുള്ള ഒരു പ്രത്യേകത, കേരളത്തിൽ ഇനി ഏതെങ്കിലും ഒരു SDPI പ്രവർത്തകനെയോ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനെയോ RSSഓ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ മതസംഘടനയോ കൊന്നാൽ പരമാവധി 24 മണിക്കൂർ മറ്റൊരാളുടെ ജീവൻ എടുക്കും എന്ന സന്ദേശം നൽകുന്നു എന്നതാണ്. ഇവിടെ മത രാഷ്ട്രീയ കൊലപാതകത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സംഘടനയാണ് RSS എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. RSSഉം CPMഉം നേർക്കുനേരായിരുന്നു നേരത്തെ കൊലപാതകം നടത്തിയിരുന്നതെങ്കിൽ. CPM ഇപ്പോൾ ചില സിനിമയിലൊക്കെ കാണുന്നത് പോലെ എവിടെയെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ വ്യക്തി വിഷയങ്ങളിലെങ്ങാനും കൊല്ലപ്പെട്ടാൽ പോലും അത് മതമാക്കി രാഷ്ട്രീയമാക്കി മുതലെടുപ്പ് നടക്കുന്ന ഒരു കാഴ്ചക്കാരൻ്റെ റോളിലേക്ക് മാറി. കൊലപാതകം നടത്തുന്നത് നേരിട്ട് പോപ്പുലർ ഫ്രണ്ടും RSSഉമാണ്. RSSന് ബദലായി രൂപപ്പെട്ട സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. അതുകൊണ്ട് തന്നെ RSSനേക്കാൾ കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത അവർ സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. RSS കൊലപാതകം നടത്തുന്നത് അവരുടെ കൃത്യമായ രാഷ്ട്രീയ എതിരാളിയെയാണ്. അതായത് RSSന്റെ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ RSSകാരനെ കൊന്ന, കൊല്ലാൻ ശ്രമിച്ചവരെ കൃത്യമായി സ്കെച്ച് ചെയ്ത് മാസങ്ങളോളം കൃത്യമായി വർക്കൗട്ട് ചെയ്തിട്ടാണ് RSS കൊല നടത്തുന്നത്. എന്നാൽ RSSന് ബദലായി രൂപപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ടിന് അങ്ങനെയുള്ള തയ്യാറെടുപ്പുകളൊന്നും ആവശ്യമില്ല. അവർക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ RSSകാരുടെയും BJP യുക്തിവാദികളുടെയും ഒക്കെ ലിസ്റ്റും അവരുടെ വീടും അവരുടെ ഭാര്യമാരുടെ വീടും അവർ ജോലിക്ക് പോകുന്ന വഴിയും ഒക്കെ നിശ്ചയമാണ്. അതുകൊണ്ട് ആ ലിസ്റ്റ് എടുത്ത് വായിച്ചിട്ട് ആരെയെങ്കിലും കൊല്ലാനാ പറയുന്നത്. SDPI പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരിൽ ഒരാളെ കൊന്നവരെ കണ്ടെത്തി തിരിച്ചു കൊല്ലാനല്ല, നേരെ മറിച്ച് ഏതെങ്കിലും ഒരു RSSകാരനെ കൊല്ലാനാണ് ഇവർ കൽപ്പന പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് SDPI പോപ്പുലർ ഫ്രണ്ട് പ്രസ്ഥാനത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സംഭവിച്ച ആളുടെ കബറടക്കം നടക്കുന്നതിന് മുൻപ് തിരിച്ച് ഒരാളെ കൊന്നിരിക്കും. നമുക്ക് ആലപ്പുഴയിൽ സംഭവിച്ചതറിയാം. നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ പ്രതികാര കൊലപാതകം നടത്തി. ഇവിടെ ഇപ്പോൾ പാലക്കാട് 24 മണിക്കൂർ വേണ്ടി വന്നില്ല. കാരണം ഇവരുടെ കയ്യിൽ സ്കെച്ച് ചെയ്തിരിക്കുന്ന ലിസ്റ്റുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലും ചില പോലീസുകാർ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെയെങ്കിലും കൊല്ലുക എന്ന അജണ്ടയിലേക്ക് പോയിരിക്കുന്നു. കൃത്യമായ സന്ദേശം SDPI പോപ്പുലർ ഫ്രണ്ട് കൊടുത്തിരിക്കുന്നു. കേരളത്തിൽ എവിടെ ഏതൊരു SDPI പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനെ കൊന്നാലും കൊല്ലാൻ ശ്രമിച്ചാലും 12 മണിക്കൂർ അല്ലെങ്കിൽ കബറടക്കം, അതിന് മുൻപ് പ്രതികാരമുണ്ടാവുമെന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് പ്രതികാരം നടപ്പിലാക്കുന്നു. എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും സംഭവിക്കുന്നത് പോലെ ഇവിടെ നഷ്ടം സംഭവിക്കുന്നത് കൊല്ലപ്പെട്ടവനും അവരുടെ വീട്ടുകാർക്കും മാത്രമാണ്. 43 വയസ്സ് വരെയേ സുബൈർ ജീവിച്ചിരുന്നുള്ളൂ. SDPI പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പോലെ ഉന്നതമായ ഒരു പദവി വഹിച്ചിരുന്നു. ജീവിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ നടത്തിയിരുന്നു. ഈ 43 വയസ്സുകൊണ്ട് തൻ്റെ ജീവിതം അവസാനിച്ചു പോകേണ്ടി വന്നു. സുബൈറിന്റെ കഴുത്തിലേക്ക് ആഴത്തിൽ RSSകാർ കത്തിയിറക്കുമ്പോൾ ഏതൊരു പച്ച മനുഷ്യനെയും പോലെ പിടഞ്ഞാണ് മരിച്ചത്. സുബൈറിന്റെ ബാപ്പ അബൂബക്കർ ആ ദാരുണ രംഗം കണ്ണുകൊണ്ട് ഭയന്ന് നോക്കി നിന്നു. ഇപ്പോഴും ബാപ്പയ്ക്ക് അത് പറയുമ്പോൾ കണ്ഠമിടറുകയാണ്. കാരണം തൻ്റെ മകനെയാണ് പച്ചയ്ക്ക് കൊത്തി നുറുക്കിയത് RSS ഗുണ്ടകൾ. അതുപോലെ തന്നെയാണ് SDPIക്കാരൻ ശ്രീനിവാസിനെ കൊന്നൊടുക്കുന്നു. ഒരു വയസ്സ് കൂടി മാത്രമേ ഈ ഭൂമിയിൽ കൂടുതൽ ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. 44-ാമത്തെ വയസ്സിൽ ശ്രീനിവാസന്റെ ഏക മകൾ നവനീത കണ്ണീരോടുകൂടി അമ്മയോട് ചോദിക്കുന്നു, അമ്മേ അച്ഛനെ എന്ത് ചെയ്തിട്ടാണ് അവർ കൊന്നതെന്ന്.
ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യുകയില്ലല്ലോ അച്ഛനെന്ന്. അത് സത്യമാണ്. ശ്രീനിവാസനെ കുറിച്ച് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പോലും പരാതിയില്ല. അങ്ങനെ അലമ്പുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല. എന്നാൽ ശ്രീനിവാസൻ ഒരു RSS-കാരനാണ്, ഹിന്ദുത്വവാദിയാണ്. അതുകൊണ്ട് സുബയ്യറിന്റെ ജീവൻ എടുത്തപ്പോൾ നറുക്കുവീണത് ശ്രീനിവാസന്റെ ജീവനായിരുന്നു. രഞ്ജിത് ശ്രീനിവാസൻ എന്ന ആലപ്പുഴയിലെ അഭിഭാഷകന് സംഭവിച്ചതും അത് തന്നെയാണ്. നറുക്കുവീണത് രഞ്ജിത് ശ്രീനിവാസനായിരുന്നു. അതിനപ്പുറത്തേക്കൊന്നുമില്ല. നറുക്കുവീണ നിർഭാഗ്യം മാത്രമാണ് ശ്രീനിവാസന്റെ ജീവൻ എടുത്തത്. അതായത്, നിങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചിട്ടോ നല്ലവരായി നടന്നിട്ടോ കാര്യമില്ല. നിങ്ങൾക്കൊരു രാഷ്ട്രീയ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെടും എന്ന കൃത്യമായ സന്ദേശം. ഇവിടെ പോപ്പുലർ ഫ്രണ്ടും RSS-ഉം പരസ്പരം ചോര കുടിച്ച് പരസ്പരം കൊന്നു വളരുമ്പോൾ പറിച്ചെറിയപ്പെടുന്നത് പച്ച ജീവനാണ്, വിധവയാക്കപ്പെടുന്നത് സ്ത്രീകളാണ്, അനാഥരാക്കപ്പെടുന്നത് മക്കളാണ്, ഇല്ലാതായിത്തീരുന്നത് മനുഷ്യത്വമാണ് എന്ന് രണ്ടു കൂട്ടരും തിരിച്ചറിയുന്നില്ല. ഇവിടെ ആരാരെ കൊന്നു എന്നതല്ല പ്രസക്തി, കൊല്ലപ്പെടുന്നു എന്നതാണ് പ്രസക്തി. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, അടിക്ക് തിരിച്ചടി. ഇത് നമ്മുടെ നാടിനെ എവിടേക്ക് കൊണ്ടുപോകും? ഈ ഇരട്ട കൊലപാതകങ്ങളിൽ RSS-നും പോപ്പുലർ ഫ്രണ്ടിനും തുല്യ ഉത്തരവാദിത്വമുണ്ട്. രണ്ടുപേരും പ്രതികളാണ്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കൊല നടത്തുന്നത്? നിങ്ങൾക്ക് ആരാണ് നിങ്ങളുടെ ആശയത്തിന്റെ പേരിൽ മറ്റൊരു ആശയത്തിന് വിശ്വസിക്കുന്നവന്റെ ജീവൻ എടുക്കാൻ അനുമതി നൽകിയത്? ആത്മഹത്യ പോലും ഗുരുതരമായ തെറ്റാണ്. നിങ്ങൾക്കൊരാൾക്ക് ജീവൻ കൊടുക്കാൻ സാധ്യമല്ല. ദൈവത്തിന് മാത്രം സാധിക്കുന്നതാണ് ജീവൻ കൊടുക്കുക എന്ന പ്രക്രിയ. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജീവൻ എടുക്കുന്നത്? ആശയത്തിന്റെ പേരിൽ, നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു ആശയത്തിന് വിശ്വസിക്കുന്നതിന്റെ പേരിൽ ഈ ജനാധിപത്യ രാജ്യത്ത് ഒരാളുടെ ജീവൻ കൊത്തിപ്പറിച്ചെടുക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം നൽകിയത്? ഒരു കാര്യം തീർച്ചയാണ്, നിങ്ങൾ ദൈവത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ ആണ് ഈ കൊലപാതകങ്ങൾ നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദൈവത്തിന്റെ മുൻപിൽ എത്തുകയില്ല. കാരണം നിങ്ങൾ ദുഷ്ടന്മാരാണ്. ഒരു പച്ച ജീവൻ കൊത്തിപ്പറിച്ച് രസിക്കുന്നവൻ ദൈവത്തിന്റെ മുൻപിൽ എത്താൻ യോഗ്യനല്ല. ദൈവം പഠിപ്പിക്കുന്നത്, ദൈവം നിലനിൽക്കുന്നത് സമാധാനവും സ്നേഹവും നിലനിർത്താനാണ്. നിങ്ങൾ ദൈവത്തിന്റെ പേരിലാണ് കൊല നടത്തുന്നതെങ്കിൽ നിങ്ങളായിരിക്കും ഏറ്റവും വലിയ ദൈവവിരോധികൾ. നരകമെന്ന് പറയുന്നത്, നിത്യനരകം എന്ന് പറയുന്നത് ഒന്നുണ്ടെങ്കിൽ ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. ഒരു സംശയവും വേണ്ട. ഈ തുടർ കൊലപാതകങ്ങളുടെ ഏക ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് പിണറായിയോടുള്ള അല്ലെങ്കിൽ CPM-നോടുള്ള വിരോധമായി ചിത്രീകരിക്കപ്പെടും. അല്ല. എന്തുകൊണ്ടാണ് പിണറായി മുഖ്യമന്ത്രി ആയ ശേഷം ഇത്രയേറെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇവിടെ നടന്നത്? ആലോചിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 2019 മാർച്ചിനും 2022 മാർച്ച് 8-നും ഇടയിൽ കേരളത്തിൽ 1065 കൊലപാതകങ്ങൾ നടന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങളല്ല, ആകെ 1065 കൊലപാതകങ്ങൾ നടന്നു എന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പറയുന്നു. ശരാശരി 300-350 കൊലപാതകങ്ങളാണ് ഒരു വർഷം നടക്കുന്നത്. ഇതിൽ പലതും രാഷ്ട്രീയ മതകൊലപാതകങ്ങളാണ്. പാലക്കാട് നടന്നത് രാഷ്ട്രീയ കൊലപാതകമാണോ എന്ന് ചോദിച്ചാൽ ആണ്, മതകൊലപാതകമാണോ എന്ന് ചോദിച്ചാൽ ആണ്. അതിന്റെ കാരണം കൊലപാതകം നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ഒരു മുഖ്യമന്ത്രി പോലീസിനെ ഭരിക്കുന്നു എന്നത് തന്നെയാണ്. നമുക്ക് വളരെ വ്യക്തമാണ് സുബയ്യറിന്റെ ജീവൻ എടുത്താൽ പോപ്പുലർ ഫ്രണ്ട് തിരിച്ചടിക്കുമെന്നത്. അത് തടയാനുള്ള കഴിവ് ഈ പോലീസിനില്ല. അല്ലെങ്കിൽ ആ തിരിച്ചടി നടക്കുന്ന 24 മണിക്കൂർ കാത്തിരിക്കാൻ ഇവിടുത്തെ പോലീസ് തീരുമാനിച്ചു. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കഴിവുകേടല്ലാതെ മറ്റെന്താണിത്? ഒരാളെ കൊല്ലുക, തിരിച്ചു കൊല്ലുക, ഇത് ഏത് ഇന്റലിജൻസിനും കണ്ടെത്താൻ കഴിയാം. എന്നാൽ അത് കണ്ടെത്താൻ കഴിയുന്നില്ല, തടയാൻ കഴിയുന്നില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ആർക്കും ആരെയും കൊല്ലാം, ഒന്നും സംഭവിക്കില്ല എന്ന ആത്മബോധം ഇവിടെയുള്ളവർക്ക് വന്നിരിക്കുന്നു. കാരണം കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല. പിണറായി മുഖ്യമന്ത്രി ആവുന്നതിന് വേണ്ടി TP ചന്ദ്രശേഖരൻ എന്നൊരു പൊതുപ്രവർത്തകനെ വെട്ടിക്കൊല്ലാൻ അനുമതി കൊടുത്തു എന്നത് വിവാദമായി നിൽക്കുന്നു. ആ ഉത്തരവാദിത്വം CPM-ന്റെ മേലുണ്ട് എന്നതിന്റെ തെളിവ് അവർ ശിക്ഷിക്കപ്പെട്ടു എന്നത് മാത്രമല്ല, ആ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ രാജാക്കന്മാരെ പോലെ ഇപ്പോഴും ജയിലിനു പുറത്തു ജീവിക്കുന്നു എന്നതാണ്. അതാണ് യഥാർത്ഥ പ്രചോദനവും മാതൃകയും. അതായത്, TP-യെ കൊന്നവർക്ക് സുഖമായി ജീവിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ആരെയും കൊല്ലാം എന്ന സന്ദേശം പോലീസ് അല്ലെങ്കിൽ സർക്കാരെ അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ പിണറായി കൈമാറുന്നു. ഈ കൊലപാതകത്തിൽ 3 കൂട്ടരുണ്ട്. 1, ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുന്ന നേതൃത്വം. 2, ഈ കൊലപാതകം നടത്തുന്ന ഗുണ്ടകൾ. 3, പ്രതിയാക്കപ്പെടുന്നവർ.
ഇത് മൂന്നും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആസൂത്രണം ചെയ്യപ്പെടുന്നവർ അത് ടി പി ചന്ദ്രശേഖരന്റെ കേസിലാണെങ്കിലും മറ്റേത് രാഷ്ട്രീയ കൊലപാതക കേസിലാണെങ്കിലും ഒരിക്കലും പിടിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ ആസൂത്രണം തുടർന്നുകൊണ്ടിരിക്കും. കൊല നടത്തുന്ന പ്രതികൾ, ഗുണ്ടകൾ, അവർ രക്ഷപ്പെടും. പോലീസ് അവരെ രക്ഷപ്പെടാൻ സഹായിക്കും. പകരം ഡമ്മി പ്രതികളാവും പ്രത്യക്ഷപ്പെടുക. യഥാർത്ഥ പ്രതികളിൽ പലരും ഒളിവിൽ പോയി വിചാരണ കാലഘട്ടത്തിലാണ് തിരിച്ചു വരുന്നത്. അതായത് അരാജകത്വം വാഴുന്ന, നിയമവാഴ്ചയില്ലാത്ത ഒരു നാടായി നമ്മുടെ ഈ സംസ്ഥാനം മാറിയിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് ഈ കൊലപാതകങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുക്കണം. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്രയും കൊലപാതകമില്ലാതിരുന്നത്? എന്തുകൊണ്ടാണ് മറ്റൊരു യു ഡി എഫ് സർക്കാരിന്റെയും കാലത്ത് ഇത്രയും കൊലപാതകമില്ലാതിരുന്നത്? കാരണം കൊലപാതകത്തെ രാഷ്ട്രീയ അടവതന്ത്രമായി കാണുന്ന ഒരു സർക്കാർ ഭരിക്കുന്നു. അതുകൊണ്ട് കൊലപാതകം ചെയ്യുന്നവർക്ക് ആത്മവിശ്വാസം കൂടുതലാണ്. ഈ മുഖ്യമന്ത്രി ഈ നാട് ഒരു കുരുതിക്കളമാക്കി മാറ്റും. ആർക്കും ആരെയും കൊല്ലാവുന്ന, കൊന്നാലും പിടിക്കപ്പെടാത്ത ഒരു അരാജക ഭൂമിയാക്കി മാറ്റും ഈ മുഖ്യമന്ത്രി. എന്തൊരു സന്ദേശമാണ് നൽകുന്നത്! ആർക്കും ആരെയും കൊല്ലാമെന്ന സന്ദേശം, ആർക്കും പൊതുപ്രവർത്തനം സ്വാതന്ത്ര്യത്തോടെ നടത്താൻ കഴിയില്ല എന്ന സന്ദേശം. ഒരു കൊല്ലപ്പെട്ടവർ ആരാണെങ്കിലും, കൊല്ലുന്നവർ ആരാണെങ്കിലും, അത് ഈ സർക്കാരിന്റെ പരാജയമാണ്. ആർക്കും ആരെയും കൊല്ലാമെന്ന സന്ദേശം സർക്കാർ കൊടുക്കുന്നത് കൊണ്ട്, കൊലയാളികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ഇവിടെ പാവപ്പെട്ടവൻ വീണു മരിക്കുന്നു. കൊല്ലപ്പെടുന്നവർ ആരാണ്? മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും താഴെത്തട്ടിലുള്ള, അധികാരത്തിന്റെ അപ്പക്കഷ്ണം ഒരിക്കലും രുചിക്കാൻ കഴിയാത്ത സാധാരണക്കാർ. കൊലയ്ക്ക് ആസൂത്രണം ചെയ്യുന്നവർക്ക് നേട്ടം മാത്രമുണ്ടാവുന്നു. അവർ നാളെ ഇതിന്റെ പേരിൽ അവരുടെ പ്രസ്ഥാനം വളർത്തുന്നു, അധികാരം ഉറപ്പിക്കുന്നു, അധികാരത്തിന്റെ അപ്പക്കഷ്ണം കടിച്ച് സുഖശീതിലിമയിൽ ജീവിക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ വിധവയും കുട്ടികളും ജീവിതകാലം മുഴുവൻ കണ്ണീരോടെ കഴിയുന്നു. വല്ലാത്തൊരു കാലം, വല്ലാത്തൊരു നാട്.